ഹലോ ഗൈസ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ ചേളാരി, താഴെ ചേളാരി വരെയുള്ള ഭാഗങ്ങളാണ് കാണിച്ചത്. ഇനി ചേളാരിയിൽ നിന്നുള്ള അങ്ങോട്ടുള്ള കാഴ്ചകളാണ്. താഴെ ചേളാരിയിലെ അണ്ടർപാസ് സൗകര്യങ്ങളാണ്. അതിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ട് ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആ കാഴ്ചകളൊക്കെ ഇപ്പോൾ കാണുന്നുണ്ടാകും. അപ്പോൾ താഴെ ചേളാരിയിലെ അണ്ടർപാസ് സൗകര്യങ്ങൾ ഒരുക്കുന്നതിൻ്റെ ഏകദേശം പണികൾ പൂർത്തിയായി കഴിഞ്ഞു. നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ പുറകുവശത്ത് ഫ്ലൈ ഓവറിൻ്റെ ഭാഗങ്ങളിൽ ബ്രിക്സുകളുടെ കട്ടകളുടെ വർക്ക് നടക്കുന്നു. അതിൻ്റെ ഉയരം കറക്റ്റ് ചെയ്തിട്ടില്ല. അതേ സമയത്ത് മറു സൈഡിൽ അതിൻ്റെ ഹൈറ്റ് ഏകദേശം ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഹൈറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഏകദേശം 5 മീറ്ററിൽ കൂടുതൽ, ഏകദേശം 10ഓളം മീറ്റർ ഹൈറ്റിൽ ഇവിടെ ബ്രിക്സുകൾ ഫിറ്റ് ചെയ്ത് താഴെ ചേളാരിയുമായിട്ട് യാതൊരുവിധ കോണ്ടാക്ട്സും ഇല്ലാത്ത രീതിയിലാണ് 6 വരിപ്പാത മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് ഈ കാഴ്ചയിലൂടെ ഒക്കെ കാണാൻ സാധിക്കും. ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, നമ്മൾ കൊട്ടക്കൽ ഭാഗത്ത് നിന്ന് കോഴിക്കോട് ഭാഗത്ത് ചേളാരിയിലുള്ള അണ്ടർപാസിൻ്റെ അതിൻ്റെ ഹൈറ്റ്, അതിൻ്റെ ഉയരം, അത് ഫ്ലൈ ഓവറിൻ്റെ ബ്രിഡ്ജിൻ്റെ അതേ ഉയരത്തിൽ ആയിട്ടില്ല പുറകുവശത്ത്. അതേ സമയത്ത് അത് കഴിഞ്ഞാൽ, ഫ്ലൈ ഓവർ കഴിഞ്ഞാൽ അത് കോഴിക്കോട് ഭാഗത്തേക്ക് നോക്കുമ്പോൾ മറു സൈഡിൽ ഏകദേശം ബ്രിഡ്ജിൻ്റെ ഹൈറ്റിൽ, പാലം വരുന്ന അതേ ഹൈറ്റിൽ കട്ടകൾ സെറ്റ് ചെയ്ത് മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഇത് അതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള കാഴ്ചകളാണ്. ഇതുപോലെയാണ് 6 വരിപ്പാത താഴെ ചേളാരിയിലൂടെ കവർ ചെയ്ത് പോകുന്നത് എന്ന് ഈ കാഴ്ചയിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാകും. പുറകുവശമാണ് ഈ കാണിക്കുന്നത്. അതായത് അണ്ടർപാസിൻ്റെ അവിടം വരെയുള്ള ഹൈറ്റ് ലെവൽ ചെയ്ത് നിൽക്കുന്ന ഭാഗം. അതായത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ, കൊട്ടക്കൽ ഭാഗത്ത് നിന്ന് വരുമ്പോൾ ഫ്ലൈ ഓവറിൻ്റെ മറു സൈഡിൽ, അണ്ടർപാസിൻ്റെ മറു സൈഡിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. റൈഡർ മണ്ണ് നിരപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യങ്ങൾ കഴിഞ്ഞാൽ വൈബ്രേഷൻ റോളർ ഇതിന് ശേഷം വൈബ്രേഷൻ റോളർ വന്ന് അതെല്ലാം സെറ്റാക്കും എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ഇത് താഴെ ചേളാരിയുടെ 6 വരിപ്പാതയുടെ മറു സൈഡിലുള്ള കാഴ്ചകളാണ്, കോഴിക്കോട് ഭാഗത്തേക്കുള്ള കാഴ്ചകളാണ്. ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഈ ബ്രിക്സുകളുടെ ലോക്കിംഗ് സംവിധാനങ്ങളൊക്കെ നിങ്ങൾക്ക് തൊട്ടടുത്തായിട്ട് കാണാൻ സാധിക്കും. ഇങ്ങനെ പാക്ക് ചെയ്തതിന് ശേഷം അതൊരു പ്രത്യേക രീതിയിലുള്ളൊരു നെറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. ഈ കാഴ്ചയിലൂടെ നിങ്ങളത് കാണുന്നുണ്ടാകും. എന്തായാലും ഈ വീഡിയോസിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന ഇടിമുഴിക്കൽ വരെയുള്ള കാഴ്ചകളാണ്. നമ്മുടെ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച്, നമ്മുടെ ഒരു പ്ലാനിങ് അനുസരിച്ചുള്ള കാര്യങ്ങളാണ് എൻ്റെ വീഡിയോസിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ കാഴ്ചകളിൽ നിങ്ങൾക്ക് വ്യത്യസ്തതകൾ ഉണ്ടാകാം. എൻ്റെ രീതി ആവില്ല മറ്റൊരാൾ. അതുകൊണ്ട് നിങ്ങൾക്ക് താല്പര്യപ്പെടുന്ന കാര്യം, നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ മാത്രം കാണാൻ ശ്രമിക്കുക. നമ്മളൊക്കെ ഇത്തരം മേഖലയിൽ പിച്ചവെക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഒരുപാട് കുറവുകൾ, സാഹചര്യങ്ങളൊക്കെ ആയിട്ട് പല കുറവുകളും അതിൽ സ്വാഭാവികമായിട്ടുണ്ടോ. യൂട്യൂബ് ചാനലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് അതറിയാം. അപ്പോൾ ഇതൊക്കെ നമ്മൾ അതിലേക്ക് പിച്ചവെച്ച് ഇങ്ങനെ വളർന്നു വരുന്നതാണ്. പക്ഷെ മനസ്സിലാക്കുക, വളർന്നു വലുതായ എല്ലാവരും ഇതുപോലൊക്കെ തന്നെ ഒരുപാട് തവണ വീണിട്ട് തന്നെയാണ് എഴുന്നേറ്റ് നടന്നത്. അതുകൊണ്ട് നമ്മുടെ ഉള്ള സാഹചര്യങ്ങൾ വെച്ച് നമ്മളിങ്ങനെ പിച്ചവെക്കാനുള്ള ശ്രമമാണ്. അകമഴിഞ്ഞ പിന്തുണയുമായിട്ട് ധാരാളം പ്രേക്ഷകർ കൂടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പിന്തുണയും പ്രോത്സാഹനം തന്നെയാണ് കൂടുതൽ വീഡിയോസ് ചെയ്യാനും നിങ്ങളിലേക്ക് കൂടുതൽ വ്യത്യസ്തമായ കാര്യങ്ങൾ എത്തിക്കാനും വേണ്ടിയുള്ള നമ്മുടെ പ്രചോദനം എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വളർന്നു വരുന്ന പുതിയ യൂട്യൂബേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന വലിയ മനസ്സിൻ്റെ ഉടമകൾ ധാരാളമുള്ള ഒരു മേഖല തന്നെയാണ് ഇതൊക്കെ എന്ന് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് അവിടെ നമ്മൾ മുന്നോട്ട് പോന്നു. ആ മുന്നോട്ട് പോന്നിട്ടുള്ള ദൂരെയായിട്ടുള്ള കാഴ്ചകളാണ്, നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാനുള്ള വഴികളിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ കാണുന്ന കാഴ്ച പാണമ്പ്ര, അവിടെ നിന്ന് അങ്ങോട്ടുള്ള കോഴിക്കോട് ഭാഗത്തേക്കുള്ള ദൂരെയായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടൊക്കെ നമ്മൾ ശ്രദ്ധിക്കാൻ പറ്റുന്നൊരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ പഴയ ഹൈവേ പോകുന്നതും അതുപോലെ തന്നെ ദൂരെയായിട്ട് ഇങ്ങനെ നോക്കി കാണുമ്പോൾ അതിൻ്റെ
മണ്ണ് ചുവന്ന് കിടക്കുന്ന ഭാഗങ്ങളൊക്കെ നിരപ്പാക്കി കിടക്കുന്നതിലൂടെയൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെയുള്ള വളവുകൾ, ഇപ്പോൾ പഴയ ഹൈവേൻ്റെ വളവിനെ അവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. വളവുകളും ഇറക്കങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുള്ള യാത്രയാണ് ആറുവരിപ്പാത മുന്നോട്ട് പോകുന്നത് എന്ന് ആ കാഴ്ചയിലൂടെയൊക്കെ നിങ്ങൾക്ക് വ്യക്തമാകുന്നുണ്ടാവും. ഇത് അവിടെ നിന്നൊക്കെ കവർ ചെയ്ത് പോകും. നമ്മൾ ഏകദേശം യൂണിവേഴ്സിറ്റി ആരംഭിക്കുന്ന ആ ഭാഗമായിട്ട് നമ്മൾ കോഹിനൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സൈഡ് ഭാഗത്തായിട്ട്, അത് ഇടത് സൈഡിലായിട്ട് ധാരാളമായിട്ട് മെറ്റലുകൾ കൂട്ടം കൂട്ടി ചേർത്ത് വെച്ചിട്ടുണ്ട്, കൂട്ടമാക്കി വെച്ചിട്ടുണ്ട്, കുന്നുകളെ പോലെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇത്തരം കാഴ്ചകൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന KNRCയുടെ എന്താ പറയുക ഷെഡുകൾക്കുള്ളിലായിട്ടാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഇത് വെളിയിലായിട്ട് ഇത്രത്തോനെ ഇങ്ങനെ കൂട്ടമാക്കി വെച്ചത് കണ്ടപ്പോൾ അത് നിങ്ങളിലേക്ക് ആ കാഴ്ച ഒന്ന് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇതിപ്പോൾ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ യൂണിവേഴ്സിറ്റി ആരംഭിക്കുന്നതിന് മുമ്പ് കോഹിനൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, നമ്മുടെ കോഹിനൂർ ആസിഫി മസ്ജിദിൻ്റെ ഒക്കെ മറു സൈഡിലായിട്ടാണ്, ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇടത് സൈഡ് കോഴിക്കോടേക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ, കോട്ടക്കൽ ഭാഗത്തു നിന്ന് പോകുമ്പോൾ ഇടത് സൈഡിലായിട്ട് ആണ് കാണിക്കുന്നത്. ഈ പറയുന്ന മെറ്റൽ കൂട്ടിട്ട ഈ ഭാഗങ്ങളിലൂടെയാണ് ഇവിടെ ഹൈവേ കവർ ചെയ്യുന്നത്. ഇതിൻ്റെ ബൗണ്ടറി ഞാൻ കുറച്ചും കൂടെ മേലോട്ട് ചെന്നിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഞാൻ അവിടെ നിന്ന് മേലോട്ട് കയറിയിട്ട് ഉള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറകിലായിട്ട് ഹൈവേ നിങ്ങൾ കാണുന്നുണ്ടാവും, പഴയ ഹൈവേ കവർ ചെയ്ത് പോകണം. അപ്പോൾ അവിടുത്തെ ആ ഒരു വളവിനെ ഇങ്ങനെ ഒരു പാസിങ്ങോട് കൂടെ കട്ട് ചെയ്യാൻ സാധിക്കും. അതാണ് ഈ കാഴ്ചയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ തൊട്ടടുത്തായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന കോൺക്രീറ്റ് ബ്ലോക്കുകളാണ്. ഇത് മെയിനായിട്ട് ഡ്രെയിനേജ്, അതായത് വെള്ളം ഒഴുക്കി കളയുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെയാണ്. ഇത് പാടം ഏരിയയിൽ മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരുന്നതിൻ്റെ അടിയിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. ഇരു സൈഡിൽ നിന്ന് വെള്ളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ. അതുപോലെ തന്നെ മഴക്കാലം വരുമ്പോൾ റോഡ് സൈഡിലൂടെ വരുന്ന ധാരാളമായിട്ട് വരുന്ന വെള്ളത്തിനെ ഒഴിവാക്കി കളയുന്നതിനൊക്കെ ഇതൊരു സൈഡിലായിട്ട് സെറ്റ് ചെയ്ത് പോകുന്നതൊക്കെ നമുക്ക് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മുകളിൽ നിന്ന് താഴോട്ടുള്ള കാഴ്ച ഞങ്ങൾ കാണിച്ചു തന്നത്. ഇത് നമ്മളെ പഴയ ഹൈവേയിലൂടെ വാഹനങ്ങൾ പാസ് ചെയ്യുന്നു ദൂരെയായിട്ട്. ഇവിടെ സൈഡിൽ സർവീസ് റോഡ്, ഇടത് സൈഡിലാണ് കേട്ടോ, യൂണിവേഴ്സിറ്റിൻ്റെ ആ സൈഡിലൂടെ അങ്ങനെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ പൂർത്തിയായതാണ്. ഇങ്ങനെ റോഡ് ഉള്ളിലേക്ക് അങ്ങോട്ട് കട്ട് ചെയ്യുന്നതുണ്ട്. അപ്പോൾ നമ്മൾ മുന്നോട്ടുള്ള കാര്യങ്ങളാണ്. യൂണിവേഴ്സിറ്റീൻ്റെ ഭാഗത്തേക്കാണ് ഈ സർവീസ് റോഡ് പോകുന്നത്, യൂണിവേഴ്സിറ്റി മുന്നിലൂടെയാണ് പോകുന്നത്. ഇത് യൂണിവേഴ്സിറ്റിൻ്റെ ഭാഗം കവർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ യൂണിവേഴ്സിറ്റിൻ്റെ എങ്ങനെ ഏത് ഏരിയയിലൂടെ അത്തരം വളവുകളെ കവർ ചെയ്ത് എങ്ങനെയാണ് യൂണിവേഴ്സിറ്റിൻ്റെ അതേ സെയിം സൈഡിൽ കൂടെ തന്നെ ആയിട്ടാണ്, ഇടത് സൈഡിൽ കൂടെ തന്നെ ആയിട്ടാണ്. അത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ഇടത് സൈഡിലൂടെ ആയിട്ട് തന്നെയാണ് ആറുവരിപ്പാത പോകുന്നത്. പഴയ ഹൈവേയുമായിട്ട് യാതൊരുവിധ ബന്ധമില്ലാത്ത രീതിയിലാണ് വരുന്നത്. ഇനി ഇവിടുന്ന് കട്ട് ചെയ്യുന്നത് നോക്കുക, നേരെ നിങ്ങൾ ഫ്രണ്ടിലൂടെ കാണുന്ന മണ്ണ് നിരത്തി കാണുന്നുണ്ടാവുമല്ലോ, ഹൈവേ പോകുന്ന മറ്റൊരു വഴിയിലൂടെയാണ്. കാരണം ഈ വളവിനെ ഒഴിവാക്കി കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ ആറുവരിപ്പാതയിൽ ഉടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളവുകളില്ല. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, താഴെ ചേളാരിയിൽ നിന്ന് അവിടെ ഉയർത്തി കൊണ്ടുവരുന്നു. അതേസമയത്ത് മേലെ ചേളാരി ഒരല്പം താന്നു പോകുന്ന, അതിൻ്റെ ആ ഒരു ഹൈറ്റ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി അവിടെ താത്തി കൊണ്ടുപോകുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു നിഗമനമാണ്, ഏകദേശം നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. അപ്പോൾ മേലെ ചേളാരി കുറച്ച് കുളപ്പുറമൊക്കെ പോലെ കുറച്ച് താത്താൻ ചാൻസ് കൂടുതലാണ്. ഇപ്പോൾ ഇവിടെ കാണുന്നത് ഇടിമുഴിക്കൽ എന്നുള്ള കാഴ്ചയാണ്. ഇടിമുഴിക്കൽ ഭാഗത്തുനിന്ന് ഇവിടെയും തന്നെ റോഡുമായിട്ട് യാതൊരുവിധ ബന്ധമില്ലാതെയാണ് ആറുവരിപ്പാത മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടുന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ഇടത് സൈഡിൽ നിന്നുള്ള ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ചകളാണ്. ഇനി ഞാൻ റോഡ് കട്ട് ചെയ്തിട്ട് മറു സൈഡിൽ നിന്നുള്ള കാഴ്ചകളും കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരും. പുറകിലായിട്ട് നിങ്ങൾ ഹൈവേ കാണുന്നുണ്ടാകും. കോഴിക്കോട് ഭാഗത്തേക്ക് വാഹനങ്ങൾ പോകുന്ന ഹൈവേയാണ്, അതിലൂടെ ഞാൻ കട്ട് ചെയ്ത് വന്നത്. ഈ റോഡിലൂടെ ഇപ്പോൾ അങ്ങോട്ട് താഴോട്ട് പാസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പരമാവധി താഴെ ഭാഗത്തേക്കുള്ള കാഴ്ചകൾ പരമാവധി സൂം ചെയ്ത് കാണിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള കാഴ്ച നമ്മൾ കടന്നു വന്ന വഴികൾ ഇതിൻ്റെ ഇടയിൽ കുറച്ചൊക്കെ വിട്ടുപോയിട്ടുണ്ട്. കാര്യം അവിടെ കാര്യമായിട്ടുള്ള വർക്ക് ഇല്ലാത്തതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് എടുത്ത് കാണിക്കാതിരുന്നത്. റോഡിൻ്റെ സൈഡ് ഭാഗം നിരത്തി പോരുന്നു എന്നുള്ളതല്ലാതെ കാര്യമായിട്ടുള്ള വർക്കില്ല. ഒരല്പം തിരക്കൊടിച്ച് യാത്ര കൂടെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത് വിശദമായിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരം കുറവുകൾ പ്രിയ പ്രേക്ഷകർ ക്ഷമിക്കണം എന്നും കൂടി അറിയിക്കുകയാണ്. ഇത് അതിൻ്റെ പുറകു സൈഡിൽ നിന്നുള്ള ഇടിമുഴക്കയിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, മറു സൈഡിൽ നിന്ന് ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ച, കോഴിക്കോട് ഭാഗത്തു നിന്ന് നമ്മൾ കടന്നു വന്ന വഴികളിലേക്കുള്ള കാഴ്ചകൾ ഞാൻ
റോഡ് റൗണ്ട് ചെയ്ത് വരുന്നത്. ഇപ്പോൾ നമ്മളെ പാലച്ചിറമാട് മുതൽ ചെനക്ക പോകുന്ന പോലെ തന്നെയാണ് അവിടുത്തെ ഒരു നല്ലൊരു ഏരിയ. റോഡ് കട്ട് ചെയ്തിട്ട് നേരെ എന്താ പറയുക, ഒരു ബൈപ്പാസ് പോലെയാണ് അറുവരിപ്പാത പോകുന്നത്. പഴയ ഹൈവേയുമായിട്ടൊരു ബന്ധപ്പെട്ട് ഇപ്പോൾ നിങ്ങൾ കാണുന്ന പഴയ ഹൈവേയാണ്. അവിടെ നിന്ന് കട്ട് ചെയ്താൽ പിന്നെ ഇവിടെ വന്നിട്ടാണ് കയറുന്നത്. അപ്പോൾ ആ വലിയ കുറേ വളവുകളും തിരക്കുകളും ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അറുവരിപ്പാത ഇങ്ങനെ വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കോഴിക്കോട്ടേക്കുള്ള നമ്മൾ ഓരോരോ ഏരിയ കിലോമീറ്ററുകൾ വലിയ രീതിയിലുള്ള കുറവ് വരും എന്നുള്ള കാര്യം സംശയം വേണ്ട. കാരണം കണ്ടമാനം വളവുകൾ ഒഴിവാക്കി പരമാവധി സ്ട്രൈറ്റ് ആയിട്ടാണ് ഹൈവേ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ കയറ്റിറക്കങ്ങളിൽ എന്തായാലും താഴെ ചേളാരിയിൽ നിന്ന് ആരംഭിച്ച് ഇടിമുഴിക്കൽ വരെയുള്ള കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത്. കുറവുകൾ ഉണ്ടാകാം, ക്ഷമിക്കണം. അടുത്ത വീഡിയോസിൽ നമ്മൾ ബെറ്ററാക്കി ഞാൻ തിരിച്ചു വരും. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിച്ചുകൊണ്ട് ജയ് ഹിന്ദ്.